Hello dear students, welcome back to Literary Criticism and Theory. Now we have the part 2, Aristotle. Now let's have a quick recap on what we learned in the last class. Aristotle, the Greek philosopher, he lived from 384 BC to 322 BC. He was a well-known critic. Okay. Next, we studied that he wrote his famous books are Poetics and Rhetoric. Then we studied that the plan of Poetics. Poetics contain 26 small chapters. The first 4 and 25th are devoted to poetry. The 5th in general way to comedy, epic and tragedy. The following 14 chapters devoted to tragedy, the next 3 for poetic diction, and the 23 and 24 devoted to epic poetry. Then the last chapter 26 devoted to comparison between epic and tragedy. Then we discussed that Aristotle's observations about poetry. According to Aristotle, poetry is an imitation and poet is an imitator. Like Plato, Aristotle says that art imitates 3 things. Things as they are or were, things as they said to be or thought to be, things as they ought to be. In other words, the poet imitates what is past and present, what is commonly believed and what is the ideal form. Now we are going to discuss the function of poetry according to Aristotle. Function of poetry or art according to Aristotle. Okay, let's start. Aristotle considers pleasure as the end of poetry. In his Poetics, he states that the function of poetry as of the other fine arts is to please. Poetry springs from the instinct of imitation. The very two instincts of men are imitation and imitation of harmony and rhythm. Poetry is pleasing both the poet and the reader. Aristotle Nowell states that the function of poetry is to teach. A function of poetry, Aristotle abhiprayathil endana function, oru poetry da function endana. Aristotle consider ayanadu pleasure is the end of poetry. Pleasure aanu ethom nalla function poetry de. Ayal in his Poetics he states that ayalude Poetics nu parna book il parayunnunde function of poetry as of the other fine arts is to please. Mattella art nium pole poetry um endanu cheynadu please cheyanu sandosh തരാണ് ചെയ്യുന്നത് അല്ലേ. പോയട്രി സ്പ്രിങ്സ് ഫ്രം ദ ഇൻസ്റ്റിങ്ക്റ്റ് ഓഫ് ഇമിറ്റേഷൻ. പോയട്രി ഉണ്ടായത് എന്തിൽ നിന്നാണ്? ഒരു ഇമിറ്റേഷൻ നിന്നാണ്, അനുകരണത്തിൽ നിന്നാണ് ഒരു പോയട്രി ഉണ്ടായത്. ദ വെരി ടു ഇൻസ്റ്റിങ്ക്റ്റ് ഓഫ് മെൻ ആർ ഇമിറ്റേഷൻ ഓഫ് ഹാർമണി ആൻഡ് റിതം. ഒരു പോയട്രി ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ല ഇമിറ്റേഷനുള്ള കഴിവ് എന്തൊക്കെയാണ് വേണ്ടത്? ഹാർമണി ആൻഡ് റിതം ഇമിറ്റേറ്റ് ചെയ്യാനുള്ള കഴിവാണ് ഒരു പോയട്രി ഉണ്ടാക്കാനുള്ള ഇമിറ്റേഷൻ. പോയട്രി ഈസ് പ്ലീസിങ് ബോത്ത് ദ പോയറ്റ് ആൻഡ് ദ റീഡർ. പോയട്രി പോയറ്റിനെയും പോയട്രിയെയും റീഡേഴ്സിനെയും സന്തോഷിപ്പിക്കുന്നു. അതാണ് പോയട്രിയുടെ ഫങ്ഷൻ. അൾട്ടിമേറ്റ് ഫങ്ഷൻ ഓഫ് പോയട്രി എന്താണ്? പ്ലീസിങ് അല്ലേ, അക്കോർഡിംഗ് ടു അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ നോവ്, പക്ഷേ നമ്മുടെ പ്ലാറ്റോക്ക് പ്ലീസിങ് എന്ന് പറഞ്ഞത് ഒരു മിയറായിട്ടേ കാണുന്നുള്ളൂ അല്ലേ. പോയറ്റ് ഷുഡ് ബി ടീച്ചേഴ്സ് എന്നാണ് പറയുന്നത്. അതൊരിക്കലും നമ്മുടെ അരിസ്റ്റോട്ടിൽ അംഗീകരിക്കണില്ല. അരിസ്റ്റോട്ടിൽ നോവൽ സ്റ്റേറ്റ്സ് ദാറ്റ് ദ ഫങ്ഷൻ ഓഫ് പോയട്രി ഈസ് ടു ടീച്ച്. ബട്ട് അറ്റ് ദ സെയിം ടൈം പ്ലാറ്റോ സേയ്സ് ദാറ്റ് പോയറ്റ് ഷുഡ് ബി ടീച്ചേഴ്സ്. അപ്പോൾ ഒരിക്കലും അരിസ്റ്റോട്ടിൽ പറയുന്ന നോവൽ സ്റ്റേറ്റ്സ് ദാറ്റ് പോയറ്റ് ഷുഡ് ബി ടീച്ചേഴ്സ്. However, he considers teaching is desirable if it is incidental. അങ്ങനെയാണ് പറയുന്നത് അല്ലേ. ടീച്ചിങ് ഡിസയറബിൾ ആണ്, ടീച്ചിങ് പോയട്രിയുടെ ഒരു ഫംഗ്ഷനായിട്ട് അംഗീകരിക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിൽ അതൊരു എന്തെങ്കിലും ഒരു ഉപദേശം തരുന്നുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും ഒരു മോറൽ ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും ഇൻസിഡൻ്റായിട്ട് എന്തെങ്കിലും ഒരു സംഭവം അതിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ആക്സെപ്റ്റബിൾ, അത് സ്വീകരിക്കാവുന്നതാണ് എന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. അപ്പോൾ ടീച്ചിങ് ഈസ് ഡിസയറബിൾ ഇഫ് ഇറ്റ് ഈസ് ഇൻസിഡൻ്റൽ. ഇൻസിഡൻ്റൽ പ്ലഷർ ഇറ്റ് ഗീവ്സ്, ഇൻസിഡൻ്റലായിട്ട് എന്തെങ്കിലും ഒരു പ്ലഷർ അത് നൽകുന്നുണ്ടെങ്കിൽ.
such a pleasure is regarded as superior to all other. അങ്ങനെ ഒരു പ്ലഷർ അത് നൽകുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പ്ലഷർ അതായിരിക്കും. എല്ലാ പ്ലഷറിനെക്കാട്ടിലും സൂപ്പറായിട്ട് സുപ്പീരിയറായിട്ട് മേലെ നിൽക്കുന്നത് പ്ലഷർ എന്തായിരിക്കും, എന്താണ് ഒരു ഇൻസിഡൻ്റൽ പ്ലഷർ നൽകുന്നുണ്ട് ടീച്ചിങ്. അതിലൊരു പോയട്രിയിലൊരു ഇൻസിഡൻ്റൽ ആയിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഇറ്റ് ഈസ് ആക്സെപ്റ്റബിൾ, അത് ഏറ്റവും സൂപ്പീരിയർ പ്ലഷർ ആയിരിക്കും അത് നൽകുന്നത്. ഇറ്റ് ഹാസ് എ ഡ്വൽ പർപ്പസ് ടീച്ചിങ് ആസ് വെൽ ആസ് പ്ലീസിങ്. അപ്പോൾ ഇതാണ്, ഇങ്ങനെ ഒരു കാര്യം ചോദിക്കാറുണ്ട് അരിസ്റ്റോട്ടലിൻ്റെ അഭിപ്രായത്തിൽ ഡ്വൽ പർപ്പസ് ഓഫ് പോയട്രി എന്താണെന്ന്. എന്താണ് ഡ്വൽ പർപ്പസ്? ടീച്ചിങ് ആൻഡ് പ്ലീസിങ് ഈസ് ദ ഡ്വൽ പർപ്പസ് ഓഫ് പോയട്രി അക്കോർഡിംഗ് ടു പ്ലേറ്റോ. ദ പ്ലഷർ ഇറ്റ് ഗീവ്സ് ഈസ് ആൻ എൻഡ്യൂറിംഗ് പ്ലഷർ ആൻഡ് ഈസ്തെറ്റിക് എൻജോയ്മെൻറ്റ്, ഈസ്തെറ്റിക് എൻജോയ്മെൻറ്റ് വിച്ച് ഈസ് നോട്ട് ഡിവോഴ്സ് ഫ്രം സിവിക് എൻസ്. അതാണ് പിന്നെ പ്ലാറ്റോ പറയുന്നത്, പ്ലഷർ ഗീവ്സ് ദ പ്ലഷർ ഇറ്റ് ഗീവ്സ് ഈസ് ആൻ എൻഡ്യൂറിംഗ് പ്ലഷർ. പോയട്രി നൽകുന്ന പ്ലഷർ കാരണം നശിക്കാത്ത, ഒരിക്കലും അവസാനിക്കാത്ത സന്തോഷമാണ് പോയട്രിയിലൂടെ നമുക്ക് കിട്ടുന്നത്. ആൻഡ് ഈസ്തെറ്റിക് എൻജോയ്മെൻറ്റ്, നമുക്ക് ഈസ്തെറ്റിക്കായിട്ട് ആസ്വദിക്കാനുള്ള ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. വിച്ച് ഈസ് നോട്ട് ഡിവോഴ്സ്ഡ് ഫ്രം സിവിക് എൻസ്. ഇതൊരിക്കലും നമുക്ക് പൗരത്വ ബോധത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ടതില്ല ഇങ്ങനെയുള്ള ഒരു പോയട്രിയെ. സിവിക് എൻസ് പറഞ്ഞാൽ എന്താണ്, നന്മയിൽ നിന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. മനുഷ്യന് ആ പൗരത്വ ബോധം അല്ലെങ്കിൽ നന്മയിൽ നിന്നും പോയട്രിയെ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. പ്ലാറ്റോ പറഞ്ഞത് എന്താണ്, തീർച്ചയായിട്ടും കുറച്ചൊരു പോസിറ്റീവായിട്ടുള്ള ചാർജുകളാണ് നമ്മുടെ അരിസ്റ്റോട്ടിൽ നൽകുന്നത്. പ്ലാറ്റോ ഫുള്ള് നെഗറ്റീവാണ്. എന്നാലോ നമ്മുടെ അരിസ്റ്റോട്ടിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ പോയട്രിയുടെ മേലെ നൽകുന്നുണ്ട്. കാരണം ഇയാൾ പറഞ്ഞു എന്താണ്, നന്മയിൽ നിന്ന് മാറ്റിവെക്കണം പോയട്രിയെ. കാരണം അതിൽ എന്തില്ല, ബീങ് എ പ്രോഡക്റ്റ് ഓഫ് ഇൻസ്പിരേഷൻ ദർ ഈസ് നോ റിലയബിൾ സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ ട്രൂത്ത് അല്ലേ. പോയറ്റ് ആൻഡ് പോയട്രി ആർ നോട്ട് സേഫ് ഗൈഡ്സ്, അവരൊന്നും സേഫ് ആയിട്ടുള്ളൊരു ഗൈഡല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അരിസ്റ്റോട്ടിൽ പറയുന്നത് എന്താണ്, ഇപ്പോഴും ദ പ്ലഷർ ഇറ്റ് ഗീവ്സ് ഈസ് ആൻ എൻഡ്യൂറിംഗ് പ്ലഷർ ആൻഡ് ഈസ് aesthetic enjoyment. ഇതിനൊരിക്കലും വിച്ച് ഈസ് നോട്ട് ഡിവോഴ്സ്ഡ് ഫ്രം സിവിക് എൻസ്. പക്ഷേ പ്ലാറ്റോ പറഞ്ഞത് ഇതിനെ ഡിവോഴ്സ് ചെയ്യണം, ഇതിന് പൗരത്വ ബോധത്തിന് വേണ്ടിയൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അരിസ്റ്റോട്ടിൽ പറഞ്ഞു ഇതിനൊരിക്കലും സിവിക് എൻസിൽ നിന്നും മാറ്റിവെക്കേണ്ടതില്ല. ഹിയർ അരിസ്റ്റോട്ടിൽ പാർട്ടലി എഗ്രീസ് ആൻഡ് പാർട്ടലി ഡിസഗ്രീസ് പ്ലാറ്റോ. ശരിക്കും ഈ ഒരു പോയിന്റിൽ അരിസ്റ്റോട്ടിൽ പകുതി അങ്ങോട്ട് അംഗീകരിക്കണമുണ്ടെന്ന പകുതി അംഗീകരിക്കണമില്ല. കാരണം പോയട്രി ഈസ് ദ മദർ ഓഫ് ലൈസ് എന്ന് വരെ നമ്മളെ പ്ലാറ്റോ പറഞ്ഞിട്ടുണ്ട് അല്ലേ. പോയട്രി ഈസ് നോട്ട് ദ മദർ ഓഫ് ലൈസ് എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരിക്കലും കള്ളം പറയുന്നവരല്ല പോയറ്റ്സ് എന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. പ്ലാറ്റോ പറഞ്ഞത് അവർ കള്ളത്തരത്തിൻ്റെ മദറാണ്, അമ്മയാണ്, പോയറ്റ്സ് ആർ ലയേഴ്സ്, അവർ കളവ് പറയുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി അക്കോർഡിംഗ് ടു പ്ലാറ്റോ. പ്ലാറ്റോയുടെ അഭിപ്രായത്തിൽ ഈ ഇമോഷണൽ അപ്പീൽ, നമുക്കുണ്ടായിരുന്ന ഇമോഷൻസ് എങ്ങനെയാണ് നമ്മെ ബാധിക്കുന്നതെന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. നമുക്ക് നോക്കാം. ലൈക്ക് പ്ലാറ്റോ പോയട്രി മേക്ക് ആൻ ഇമ്മീഡിയറ്റ് അപ്പീൽ ടു ദ ഇമോഷൻ. പ്ലാറ്റോ പറയും പോലെ തന്നെ പോയട്രി സന്തോഷിപ്പിക്കുന്നത് റീസണിങ്ങിനെ അല്ല ഇമോഷനെയാണ്. പക്ഷേ അതിലും നന്മ ഉണ്ട് എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. പക്ഷേ നമ്മുടെ പ്ലാറ്റോ പറഞ്ഞത് എന്താണ്, റീസണിങ് പവറിനെ ബാധിക്കാത്ത പോയട്രിയിൽ ഒരിക്കലും അത് നന്മ ഉണ്ടാവില്ല, അത് പേഴ്സണാലിറ്റിനെ ബാധിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ പ്ലാറ്റോ പറഞ്ഞു അത് ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് ഹാംഫുൾ. പക്ഷേ അരിസ്റ്റോട്ടിൽ പറയാണ് ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് നോട്ട് ഹാംഫുൾ. എങ്ങനെയാണ് അത് പറഞ്ഞത് നമുക്ക് നോക്കാം. ലൈക്ക് പ്ലാറ്റോ പോയട്രി മേക്ക് ആൻ ഇമ്മീഡിയറ്റ് അപ്പീൽ ടു ദ ഇമോഷൻ. ഫോർ എക്സാമ്പിൾ ട്രാജഡി അറൗസ്ഡ് വിത്ത് ഇമോഷൻസ് ഓഫ് പിറ്റി ആൻഡ് ഫിയർ. പിറ്റി അറ്റ് ദ അൺഡിസേർവ്ഡ് സഫറിങ്സ് ഓഫ് ദ ഹീറോ. നമ്മളൊരു ട്രാജഡി കാണുകയാണെന്ന് വിചാരിച്ചോ, ട്രാജഡിയിൽ എന്തൊക്കെ ഉണ്ടാവും? വെറും സന്തോഷം മാത്രമാണോ ട്രാജഡിയിൽ ഉണ്ടാവുക? അല്ല, ട്രാജഡിയിൽ നമുക്ക് പിറ്റിയും ഫിയറൊക്കെ നമുക്ക് തോന്നും അല്ലേ. നമുക്ക് ആകാശദൂത് കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ട് അല്ലേ, കരുണയൊക്കെ തോന്നാറുണ്ട്. പിന്നെ നമുക്കൊരു എന്താണ്, ഒരു നമ്മുടെ ഹീറോക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, നല്ല ഗുണ്ടകളൊക്കെ വന്നിട്ട് ഹീറോനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ തോന്നുക? നമുക്ക് ദേഷ്യം തോന്നും അല്ലേ, പേടി തോന്നും ഒക്കെ ചെയ്യും നമുക്ക്. അപ്പോൾ ആ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുക ഒരു സന്തോഷമുള്ള ഒരു വർക്കിൽ, ഒരു കോമഡിയിൽ മീൻസ് ടു ബി ലാഫർ അല്ലേ, അത് ചിരിക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ ഇതെന്താണ്, സീരിയസ് ആക്ഷൻസ് ആണ് ട്രാജഡി. അതിലെന്തുണ്ടാവും? ഇമോഷൻസ് ഓഫ് പിറ്റി ആൻഡ് ഫിയർ. ഇമോഷൻസ് ഓഫ് പിറ്റി, വികാരങ്ങളുണ്ടാവും. പിറ്റിയും ഫിയറുള്ള വികാരങ്ങളാണ് ഉണ്ടാവുക.
എന്തിനാണ് നമുക്ക് വിക്റ്റിം ഫിയർ ഒക്കെ ഉണ്ടാവുക? അറ്റ് ദ അൺഡിസേർവ്ഡ് സഫറിങ്സ് ഓഫ് ദ ഹീറോ. കണ്ടോ, അർഹിക്കാത്ത വിഷമങ്ങൾ ഹീറോക്ക് ഉണ്ടാവുന്ന സമയത്ത്. നമുക്കിപ്പോൾ കോളേജിൽ നമ്മുടെ എന്താണ് ഒരു ട്രാജഡിയിലാണെങ്കിൽ നമുക്ക് എന്താണ് ഗുണ്ടകൾ വന്നിട്ട് ഇടിക്കുകയാണ് നമ്മുടെ ഹീറോനെ, നമ്മുടെ നായകനെ ഗുണ്ടകൾ വന്നിട്ട് ഇടിക്കുകയാണ്. അപ്പോൾ അയാൾ ശരിക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഒരു ചെറിയ സ്നേഹിച്ചതിനുള്ള ഒരു പെൺകുട്ടിനെ സ്നേഹിച്ചതിനോ അല്ലെങ്കിൽ അവരെ പെങ്ങളെ ആ അടിച്ചവർ ചിലപ്പോൾ ഗുണ്ടകളായിരിക്കാം. അപ്പോൾ ആ ഗുണ്ടകളുടെ പെങ്ങന്മാരായിരിക്കാം സ്നേഹിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനായിരിക്കും അടി കിട്ടുന്നത്. അപ്പോൾ ഈ അടി കിട്ടുന്ന സമയത്ത് നമുക്ക് പാവം തോന്നും. കാരണം നമ്മളെ അഭിപ്രായത്തിൽ അയാളിപ്പോൾ അടിക്കാൻ മാത്രം തെറ്റൊന്നും, ആ സ്നേഹിച്ച തെറ്റിന് നമുക്ക് അടിക്കാൻ മാത്രമുള്ള തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഹീറോക്ക് അടി കിട്ടുന്ന സമയത്ത് അൺഡിസേർവ്ഡ് അർഹിക്കാത്ത വിഷമങ്ങൾ നമ്മുടെ ഹീറോക്ക് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എന്ത് തോന്നും? പിറ്റി തോന്നും. ആൻഡ് ഫിയർ ഫോർ ദ വേഴ്സ്റ്റ് ദാറ്റ് മേ ബി ഫാൾ ഹിം. പിന്നെ നമുക്ക് എപ്പോഴാണ് പേടി തോന്നുക? നമ്മുടെ ഹീറോനെ നല്ലൊരു ചതിക്കുഴിയിൽ വീഴ്ത്താൻ പോവാണ്, എന്തോ ട്രാപ്പ് ഉണ്ടാക്കിയിട്ട്. അപ്പോഴൊക്കെ നമുക്ക് പേടി തോന്നും. ഇതൊക്കെ ഏതിലാണ് ഉണ്ടാവുക? ട്രാജഡിയിൽ മാത്രമാണ് ഉണ്ടാവുക. പ്ലാറ്റോ കൺസിഡേഴ്സ് ദം ഹാംഫുൾ ടു ദ ഹെൽത്തി ഗ്രോത്ത് ഓഫ് മൈൻഡ്. ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലാറ്റോ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ബേസർ ഇൻസ്റ്റിങ്ക്റ്റ് അല്ലേ, എന്താണ് ഹെട്രോജീനസ് മൾട്ടിറ്റ്യൂഡിനെ സന്തോഷിപ്പിക്കാനുള്ള ട്രാജഡിയിൽ, അല്ലെങ്കിൽ ട്രാജഡി സ്റ്റേജ്ഡ് ആണല്ലോ, അപ്പോൾ സ്റ്റേജിൽ കുറേ ഓഡിയൻസ് ഉണ്ടാവും, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പല സൗണ്ടുകളും സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യും. ഇതൊക്കെ നമ്മുടെ എന്താണ് ആക്ടിങ് ഈസ് നോട്ട് എ ഹെൽത്തി എക്സർസൈസ്, ഇറ്റ് അഫക്ട് അവർ പേഴ്സണാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇവിടെ എന്താണ് ആക്ച്വലി, ഇവിടെ ശരിക്കും നമുക്ക് എന്താണ് അരിസ്റ്റോട്ടിൽ പറയുകയാണ്, ഇത് പ്ലാറ്റോ പറഞ്ഞു ഫസ്റ്റ്. പ്ലാറ്റോ കൺസിഡേഴ്സ് ദം ഹാംഫുൾ ടു ദ ഹെൽത്തി ഗ്രോത്ത് ഓഫ് മൈൻഡ്. ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി എന്ന് പറഞ്ഞത് ഹാംഫുൾ ടു ദ ഹെൽത്തി ഗ്രോത്ത് ഓഫ് മൈൻഡ്. മനസ്സിൻ്റെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് ഒരിക്കലും എന്താണ് ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി നല്ലതല്ല, ഹാംഫുൾ, അത് ദ്രോഹം ചെയ്യും. ഇതങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. ഈ സെൻറ്റൻസ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലാറ്റോ കൺസിഡർ ചെയ്യുന്നു ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് ഹാംഫുൾ ഇറ്റ് ഫോർ ദ ഹെൽത്തി ഗ്രോത്ത് ഓഫ് മൈൻഡ്. അക്കോർഡിംഗ് ടു അരിസ്റ്റോട്ടിൽ ആസ് നോ സച്ച് ഫിയർ. അരിസ്റ്റോട്ടലിന് അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഹാംഫുൾ ആവുന്നുള്ളൊരു പേടി മാറിക്കില്ല അരിസ്റ്റോട്ടലിനില്ല. അക്കോർഡിംഗ് ടു ഹിം ദീസ് ഇമോഷൻസ് ആർ അറൗസ്ഡ് വിത്ത് എ വ്യൂ ടു ദെയർ പർഗേഷൻ ഓർ കഥാർസിസ്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്, കഥാർസിസ്. ദ സ്പെല്ലിംഗ് ഈസ് നോട്ട് കെ ഹിയർ, ദ സ്പെല്ലിംഗ് സി, കെ എന്നുള്ള സ്ഥലത്ത് സി ആണ് വരേണ്ടത്. അക്കോർഡിംഗ് ടു ഹിം ദീസ് ഇമോഷൻസ് ആർ അറൗസ്ഡ് വിത്ത് എ വ്യൂ ടു ദെയർ പർഗേഷൻ ഓർ കഥാർസിസ്. ഇങ്ങനെയുള്ള ഇമോഷൻസൊക്കെ കഥാർസിസിലൂടെ അല്ലെങ്കിൽ പർഗേഷനിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. ഇമ്പോർട്ടൻ്റ് ടേമാണ് ഈ പർഗേഷൻ എന്നുള്ള ടേമും കഥാർസിസ് എന്നുള്ള ടേമും ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യനിൽ വരും. പർഗേഷൻ മീൻസ് അല്ലെങ്കിൽ കഥാർസിസ് മീൻസ് പ്യൂരിഫിക്കേഷൻ ഓഫ് മൈൻഡ്. പർഗേഷൻ എന്ന് പറഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ ഓഫ് മൈൻഡ് എഴുതി വെക്കണം. പർഗേഷൻസ് മീൻസ് പ്യൂരിഫിക്കേഷൻ ഓഫ് മൈൻഡ്. കഥാർസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കഥാർസിസ് എന്ന് പറഞ്ഞാൽ പർഗേഷനാണ്. പർഗേഷൻസ് എന്ന് പറഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ ഓഫ് മൈൻഡാണ് കേട്ടോ. ഓക്കെ, എവരിബഡി ഹാസ്, നമുക്ക് എല്ലാവർക്കും എന്തുണ്ടാവും? എവരിബഡി ഹാസ് ദ ഒക്കേഷൻ ഓഫ് ഫിയർ ആൻഡ് പിറ്റി ഇൻ ലൈഫ്. നമ്മുടെ ലൈഫിൽ എന്താണ് പേടിയും കരുണയൊക്കെ തോന്നുന്ന അവസ്ഥകൾ നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇഫ് ദേ ഗോ ഓൺ അക്കുമുലേറ്റിംഗ് ദേ ബിക്കെയിം ഹാംഫുൾ ടു ദ സോൾ. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുന്നുകൂടി നമ്മളെ മനസ്സിൽ കടന്നു കഴിഞ്ഞാലാണ് എന്തുണ്ടാവുക? ഇത് ഹാംഫുൾ ആയിട്ട് മാറുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒഴിവാക്കണം. ഇതൊക്കെ നമ്മൾ കാണും ഒരു ഫിലിം അല്ലെങ്കിൽ കഥാർസിസും പർഗേഷൻ നമുക്ക് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയട്ടോ. അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കുക, അതിലേക്ക് നമ്മൾ എത്തും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫിയറും പിറ്റിയൊക്കെ നമ്മളെ മനസ്സിൽ നമ്മളെ ലൈഫിൽ ഇഷ്ടം പോലെ അവസരങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഫിയറും പിറ്റിയൊക്കെ തോന്നും. നമ്മളെ മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ്, അങ്ങനെയാണല്ലോ ചിലർ സൂയിസൈഡിലേക്ക് വരെ എത്തുന്നത്. പക്ഷെ അതിലേക്കൊന്നും എത്താതിരിക്കണമെങ്കിൽ നമ്മൾ ഗോ ഓൺ അക്കുമുലേറ്റിംഗ് ദേ ബിക്കം ഹാംഫുൾ ടു ദ സോൾ. ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പിറ്റിയും ഫിയറൊക്കെ അക്കുമുലേറ്റ് ആണ് കുന്നുകൂടി കഴിഞ്ഞാൽ ഇത് ഹാംഫുൾ ആണ് സോളിന്. ബട്ട് ഇൻ ട്രാജഡി ദ സഫറിങ്സ് വി വിറ്റ്നസ് ആർ നോട്ട് അവർ ഓൺ. പക്ഷേ
നമ്മളൊരു ട്രാജഡി കാണുന്ന സമയത്ത് നമ്മളെ സഫറിങ്സ് ആണോ കാണുന്നതില്ല, വേറെ ആളുടെ വേദനകളാണ്, വേറെ ആളുടെ വിഷമങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിനാണ് നമ്മൾ വിറ്റ്നസ്, നമ്മൾ സാക്ഷിയാവുന്നത്. അത് നമ്മുടെയല്ല. ആൻഡ് ദീസ് ഇമോഷൻസ് ഫൈൻഡ് എ ഫ്രീ ആൻഡ് ഫുൾ ഔട്ട്ലെറ്റ്. ഇങ്ങനെ വേറെയുള്ളപോലെ സഫറിങ്സ് കണ്ട് കണ്ട് നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സങ്ങോട്ട് ക്ലീൻ ആവും അല്ലേ? അങ്ങനെയാണ് മനസ്സ് കതാർസിസ് പ്യൂരിഫിക്കേഷൻ അല്ലെങ്കിൽ പർഗേറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊരു ട്രാജഡി കാണുന്ന സമയത്ത് അത് നമ്മുടെ വിഷമം, നമ്മളെ ലൈഫിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് തരണം ചെയ്യാൻ നമ്മളെ സഹായിക്കും. വേറുള്ളവരുടെ വിഷമങ്ങൾ കണ്ട് നമ്മൾ കരഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ച് അങ്ങോട്ട് ഒരു ഫ്രീ ഔട്ട്ലെറ്റ്, ഫ്രീ ഓവർഫ്ലോ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ക്ലീൻ ആവും. ഈ ഒരു കതാർസിസിലൂടെ നമ്മുടെ മനസ്സ് ക്ലീൻ ആവും എന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. ദർ ബൈ ദേ റിലീവ് ദ സോൾ ഓഫ് ദർ എക്സസ്. കണ്ടോ, അതിൻ്റെ എക്സസിലൂടെ, അത് ഭയങ്കരമായിട്ട് എക്സസ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മളെ മനസ്സ് അങ്ങോട്ട് ക്ലിയർ ആവും എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ അരിസ്റ്റോട്ടിൽ പറയുന്നത്. However, we are lifted off ourselves and emerge as nobler than before. അങ്ങനെ നമ്മൾ ആയിക്കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ട്രാജഡികൾ കണ്ട് വേറെയുള്ള മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അത് നമ്മളെ മനസ്സിൽ അങ്ങോട്ട് എന്താണ്, നമ്മുടെ മനസ്സ് അതിനോട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടിട്ട് അവരിലൂടെ നമ്മൾ വിഷമിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പ്യൂരിഫൈ ചെയ്യും. പിന്നെ നമുക്ക് എന്തുണ്ടാവും, നമ്മൾക്കൊരു വിഷമം ഉണ്ടാവുന്ന സമയത്ത് നമുക്കത് താങ്ങാൻ നമ്മുടെ മനസ്സിനെ ഏബിളാക്കും എന്നാണ് ആര് പറയുന്നത്? അരിസ്റ്റോട്ടിൽ പറയുന്നത്. അപ്പോൾ ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് നോട്ട് ഹാംഫുൾ അക്കോർഡിംഗ് ടു അരിസ്റ്റോട്ടിൽ. അറ്റ് സെയിം ടൈം ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് ഹാംഫുൾ, ഇറ്റ് എഫക്ട് അവർ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞതാരാണ്? പ്ലാറ്റോ. അപ്പം നമ്മുടെ മനസ്സ്, നമ്മൾ ഒരുപടി മുന്നിലേക്ക് ഉയരും. ലിഫ്റ്റഡ് അവർ സെൽഫ്, നമ്മൾ ഒരുപടി മുന്നിലേക്ക് ഉയരും. ആൻഡ് എമേജ് ആൻഡ് നോബ്ലർ ദാൻ ബിഫോർ, എന്നിട്ട് നമ്മൾ എന്താവും, ആസ് നോബ്ലർ ദാൻ ബിഫോർ, നമ്മൾ മുമ്പത്തെക്കാളും ഒന്നുകൂടി ശ്രേഷ്ഠമായ സ്വഭാവമുള്ളവരായി മാറും എന്നാണ് ആര് പറയുന്നത്? അരിസ്റ്റോട്ടിൽ പറയുന്നത്. സോ ദ ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് നോട്ട് ഹാംഫുൾ ബട്ട് ഹാൻ ഹെൽത്തി എക്സർസൈസ് അക്കോർഡിംഗ് ടു അരിസ്റ്റോട്ടിൽ. അറ്റ് ദ സെയിം ടൈം പ്ലാറ്റോ സെയ്സ് ദാറ്റ് emotional appeal of poetry is harmful and acting is not an healthy exercise. At the same time, Aristotle says that emotional appeal of poetry is not harmful but an healthy exercise. നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് പറഞ്ഞു നോക്കാം എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ചില പോയിന്റ്സ് നമുക്ക് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, വൈ ഷുഡ് വൺ ഇമിറ്റേറ്റ് ആൻഡ് ക്രിയേറ്റ് ആൻ ആർട്ട് വർക്ക്. എങ്ങനെയാണ് ഒരാൾ ഇമിറ്റേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്? പ്ലാറ്റോ ഈസ് ഓഫ് ഒപ്പീനിയൻ ദാറ്റ് ദ പേർപ്പസ് ഓഫ് ഇമിറ്റേഷൻ ഇൻ ആർട്ട് ഷുഡ് ബി ടീച്ച് സംതിങ് ടു ദ സൊസൈറ്റി. മനസ്സിലായോ? പ്ലാറ്റോ പറഞ്ഞു പേർപ്പസ് ഓഫ് ഇമിറ്റേഷൻ ഇൻ ആർട്ട് ഷുഡ് ബി ടു ടീച്ച്. നമ്മൾ ആർട്ടിൻ്റെ ദ ഫങ്ഷൻ ഓഫ് ആർട്ട് ഷുഡ് ബി ടീച്ചിങ് ആവണം എന്നാണ് ആര് പറഞ്ഞത്? പ്ലാറ്റോ പറഞ്ഞത്. പിന്നെ അരിസ്റ്റോട്ടിൽ ബിലീവ്സ് ദാറ്റ് ദ പേർപ്പസ് ഓഫ് ആർട്ട് ഈസ് ടു ഗീവ് പ്ലഷർ. പക്ഷേ അരിസ്റ്റോട്ടിലിന് എന്തായാൽ മതി, ആർട്ടിൻ്റെ ഫങ്ഷൻ എന്തായാൽ മതി, പ്ലഷറായാൽ മതി, അത് സന്തോഷം നൽകിയാൽ മതി. ഹൗ എവർ ഹീസ് നോട്ട് എ റൂളിങ് ഔട്ട് ഓഫ് ടീച്ചിങ്. അപ്പോൾ അയാൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഒരു ടീച്ചിങ്ങിന് ടീച്ചിങ് ഫങ്ഷൻ ആവണം എന്നൊരിക്കലും നമ്മുടെ പ്ലാറ്റോ അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടില്ല. ഇഫ് ഇറ്റ് ഈസ് ഏബിൾ ടു teach anything it is good. If it is able to teach anything it is good. Such art will be superior. However, Aristotle says that primarily art is meant for pleasure. Art എന്തിനു വേണ്ടിയുള്ളതാണ്? നമ്മുടെ പ്ലഷർ നൽകാൻ വേണ്ടിയുള്ളതാണ്. അല്ലാതെ പോയറ്റ്സ് ടീച്ചേഴ്സ് ഒന്നും ആവേണ്ടിയില്ല. ഇൻസിഡൻ്റൽ ആയിട്ട് എന്തെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ അതായിരിക്കും എന്ത്, ഇൻസിഡൻ്റൽ പ്ലഷർ നൽകുന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും, സുപ്പീരിയർ പ്ലഷറായിരിക്കും എന്നാണ് നമ്മുടെ അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. പിന്നെ കതാർസിസ് എന്താണ്? കതാർസിസ്, പ്ലാറ്റോ ബിലീവ്ഡ് ദാറ്റ് ദ ഇമോഷണൽ അപ്പീൽ ഓഫ് ആർട്ട് ഈസ് നോട്ട് ഗുഡ് ടു ദ ഇൻഡിവിജ്വൽസ് പേഴ്സണാലിറ്റി. ഹൗഎവർ അരിസ്റ്റോട്ടിൽ ഡിസഗ്രീസ് വിത്ത് ദിസ്. He says that the emotions aroused by
the artwork will help the individual to give out the excess emotions collected in his mind. The process releasing the excess emotions accumulated in the mind by means of enjoying an artwork described by Aristotle as catharsis or purgation. നമ്മൾ പറഞ്ഞത് തന്നെയാണ് സിമ്പിൾ വേർഡ്സ് ആയിട്ടുള്ളത്. അതുകൊണ്ട് അതന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. കഥാർസിസ് എന്ന് പറഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ ഓഫ് മൈൻഡ് ആണ്. നമ്മുടെ മൈൻഡ് പ്യൂരിഫൈ ചെയ്യും. എക്സസ് ആയിട്ട് പ്ലഷർ നമ്മൾ എന്താണ് എക്സസ് ആയിട്ട് നമ്മൾ വേറുള്ള പോലെ വിഷമങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ ട്രാജഡിയിൽ കാണുന്ന പ്ലഷർ ആരുടെയല്ല, നമ്മുടെ സോറി വിഷമങ്ങൾ സഫറിങ്സ് ആരുടെയല്ല, നമ്മുടെയല്ല, മറ്റുള്ളവരുടെ വിഷമങ്ങളാണ്. ഈ വിഷമങ്ങൾ നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും, നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതൊരു ഹെൽത്തി എക്സർസൈസ് ആണ് എന്നാണ് ആര് പറയുന്നത്, നമ്മുടെ പ്ലാറ്റോ. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക, അവർ സോൾ അവർ മൈൻഡ് ലിഫ്റ്റഡ് ആൻഡ് എമർജ്ഡ് ആസ് നോബ്ലർ ദാൻ ബിഫോർ. ആദ്യത്തേനേക്കാളും നോബ്ലർ ഒന്നും കൂടി ശ്രേഷ്ഠമാവുന്ന പറഞ്ഞു നോബ്ലർ ദാൻ ബിഫോർ. ആ ഒരു സെൻറ്റൻസ് അണ്ടർലൈൻ ചെയ്യണം കേട്ടോ. മുമ്പത്തേനേക്കാളും ശ്രേഷ്ഠമായൊരു മനസ്സുള്ളവരായി മാറും. അതുകൊണ്ടാണ് ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് നോട്ട് ഹാംഫുൾ ബട്ട് ആൻ ഹെൽത്തി എക്സർസൈസ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ എന്താ ആൻസർ ചെയ്തേണ്ടത്, വൈ ഇമോഷണൽ അപ്പീൽ ഓഫ് പോയട്രി ഈസ് നോട്ട് ഹാംഫുൾ ബട്ട് ആൻ ഹെൽത്തി എക്സർസൈസ് എന്നാണ് എഴുതേണ്ടത്. നമ്മൾ തുടർച്ചയായിട്ട് അല്ലേ ഇവിടുന്ന് ഈ ഇങ്ങനെ എഴുതണം നമ്മൾ ആൻസർ. എവരിബഡി ഹാസ് ദ ഒക്കേഷൻ ഓഫ് ഫിയർ ആൻഡ് പിറ്റി ഇൻ ലൈഫ്. ഇഫ് ദി ഗോ ഓൺ അക്കുമുലേറ്റിംഗ് ദ ബിക്കെയിം ഹാംഫുൾ ടു ദ സോൾ. ഇതിങ്ങനെ കുന്നുകൂടി കടന്നാലാണ് പ്രശ്നം. അപ്പോൾ ഒരു ട്രാജഡി കാണുന്ന സമയത്ത്, നമ്മളെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ നിന്നൊരു ഫ്രീ ഔട്ട്ലെറ്റ് ഉണ്ടാവും ഈ ഇമോഷൻസിൻ്റെയൊക്കെ. അങ്ങനെ നമ്മുടെ മനസ്സ് എന്താവും, പർഗേറ്റ് ചെയ്യും, കഥാർസിസ് നടത്തും, അങ്ങനെ മനസ്സ് ക്ലിയർ ആവും. Thereby they relieve the soul of their excess. അത് അധികമായിട്ട് അങ്ങോട്ടുള്ളതൊക്കെ അങ്ങോട്ട് ഒഴിഞ്ഞു പോയാൽ നമ്മുടെ മനസ്സ് ക്ലിയർ ആവും. ഹവവർ വി ആർ ലിഫ്റ്റഡ് ഓഫ് അവർ സെൽഫ് ആൻഡ് എമേർജ് ആസ് നോബ്ലർ ദാൻ ബിഫോർ. അങ്ങനെ നമ്മുടെ ഒന്നും കൂടി നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് നമ്മൾ മാറും എന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. ഇനി ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലെടുക്കാം, ഒബ്സർവേഷൻസ് ഓൺ ട്രാജഡി. ഓക്കെ, താങ്ക് യു ആൾ.